ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവൻ എന്തു പ്രയോജനം? ലൂക്ക 9-ാം അധ്യായം 23 മുതൽ 25 വരെ തിരുവചനങ്ങൾ. നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേ പിതാവേ, ദൈവകരുണയുടെ മാതാവേ, ദൈവവചനത്തിൽ വിശ്വസിച്ച് നിങ്ങൾ ജീവിച്ചതുപോലെ ദൈവകരുണയിൽ ആശ്രയിച്ച് ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.